നമ്മുടെ ഇൻട്രോ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഒരു പീറ്റർ മെഗനീനും സ്റ്റൈൽ ചെയ്യാമെന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. സംഭവം വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസിൽ നമുക്ക് ഇതുപോലെയൊക്കെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടൊരു പ്രചോദനമാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ദിസ് ഈസ് അക്ഷയ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാനൊരു പുതിയ മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയും ഒരു ഫസ്റ്റ് ഓഡിയോ ടെസ്റ്റുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. റോഡിൻ്റെ വീഡിയോ മൈക്രോ എന്ന് പറയുന്ന ഒരു മൈക്രോഫോണാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. 4500 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഇത് വാങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തായിരുന്നു യൂട്യൂബിലും അതുപോലെ തന്നെ ആമസോണിലും ഒക്കെ ഇതിൻ്റെ റിവ്യൂസ്. പക്ഷേ ഇതുവരെ മലയാളത്തിൽ ആരും ഈ ഒരു മൈക്രോഫോണിൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മലയാളം യൂട്യൂബേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറായത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലേക്കും ഓഡിയോ ടെസ്റ്റിലേക്കും കടക്കാം. ഇതാണ് മൈക്ക്. ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ 2 വർഷം വാറൻറ്റി ഉണ്ട്, ബാറ്ററി ഒന്നും ആവശ്യമില്ല, അതുപോലെ തന്നെ ചെറിയ സൈസാണ്. പിന്നെ ഇതിനകത്തൊരു സസ്പെൻഷൻ മൗണ്ട് ഉണ്ട്. അതെന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഷേക്ക് ആകുമ്പോഴത്തേക്കും ആ ഒരു സൗണ്ടൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മൗണ്ടാണ്. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് റെഡ്യൂസ് ചെയ്യാനുള്ള ഡെഡ് ക്യാറ്റ് ഉണ്ട്. ആ ഒരു വിൻഷീൽഡ് ഉണ്ട്. വളരെ ചെറിയൊരു മൈക്കാണ്. മെറ്റാലിക് ബോഡിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റാലിക് ബോഡിയാണ് മൈക്കിനുള്ളത്. ഇതാണ് സസ്പെൻഷൻ. ഷെയ്ക്ക് ഉണ്ടാകുമ്പോഴത്തേക്കും അതൊക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള സസ്പെൻഷനാണ്. പിന്നെ ഉള്ളത് കണക്റ്റിംഗ് വയറും ഇതിൻ്റെ യൂസർ ഗൈഡും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബോക്സിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓഡിയോ ടെസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഓഡിയോ ടെസ്റ്റിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ക്യാമറയിൽ തന്നെയുള്ള ഇൻബിൽറ്റ് മൈക്കിലൂടെ കേൾക്കുന്ന റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഓഡിയോ ആണ്. എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻബിൽറ്റ് മൈക്കിലെ ഓഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനി നമുക്ക് മൈക്ക് കണക്ട് ചെയ്തിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൈക്രോഫോൺ വെച്ചിട്ടുള്ള ഓഡിയോ ആണ്. റോഡിൻ്റെ മൈക്രോഫോൺ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു ഡെഡ് ക്യാറ്റ്, ആ ഒരു വിൻഷീൽഡ് അതും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അത് റിമൂവ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എന്ന് നോക്കാം. ആ ഒരു ഡിഫറൻസും കൂടി നമുക്ക് നോക്കിയേക്കാം. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ എന്ന് പറയുന്ന ആ ഒരു വിൻഷീൽഡ് ഇല്ലാതെ, ഈ ഒരു സംഭവം ഇല്ലാതെ ഉള്ള ഓഡിയോ ആണ്, റെക്കോർഡ് ചെയ്യുന്ന ഓഡിയോ ആണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ ഒരു സൗണ്ട് എഡിറ്റ് ചെയ്താൽ എത്രത്തോളം ക്വാളിറ്റി കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ എന്ന് പറയുന്നത് എഡിറ്റ് ചെയ്ത ഓഡിയോ ആണ്. നമ്മൾ പ്രീമിയർ പ്രോയിലിട്ട് എഡിറ്റ് ചെയ്ത ഓഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്ക് എഡിറ്റിങ്ങിലൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഔട്ട്ഡോർ ഷൂട്ടിനാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ബിഗിനർ വ്ളോഗറാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഉപകരിക്കുന്ന ഒരു മൈക്രോഫോൺ തന്നെ ആയിരിക്കും റോഡിൻ്റെ വീഡിയോ മൈക്രോ. അപ്പോൾ ഇതുപോലെ വ്ളോഗിങ്ങൊക്കെ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മൈക്ക് തന്നെയാണിത്. ഇതിനു മുമ്പ് ഞാൻ 2-3 മൈക്കൊക്കെ വാങ്ങിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും വലിയ സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.